അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹില്യത്തുൽ ഔലിയായി വത്തബഖാത്തുൽ അസ്ഫിയ എന്ന ഗ്രന്ഥത്തിൽ പറയപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ചാണ്. ഷഖീഖ് ഇബ്നു ഇബ്രാഹിം എന്നിവർ പറയുന്നു, ഇബ്രാഹിമിൻ അദ്ദേഹം റളിയല്ലാഹുഅൻഹു ബസ്റയിലെ അങ്ങാടിയിലൂടെ നടന്നുകൊണ്ടിരിക്കെ ഫജ്തമ അന്നാസു ഇലൈഹി, ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഒരുമിച്ച് കൂടി. എന്നിട്ട് ഫഖാലു ലഹു, അവർ അദ്ദേഹത്തോട് ചോദിക്കുന്നു, യാ അബ ഇസ്ഹാഖ്, ഓ അബു ഇസ്ഹാഖ്, ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹുഅൻഹുവിൻ്റെ വിളിപ്പേരാണ്. ഇന്നല്ലാഹ തആല യഖൂലു, തീർച്ചയായും അല്ലാഹു തആല പറയുന്നുവല്ലോ, ഫീ കിതാബിഹി, അല്ലാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ, ഉദ്ഊനി അസ്തജിബ് ലകും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്നിട്ടോ വനഹ്നു നദ്ഊഹു മുന്ദു ദഹ്രിൻ, ഞങ്ങൾ കാലങ്ങളായിട്ട് അല്ലാഹുവോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഫല യസ്തജിബുലന, അല്ലാഹു ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നില്ല. എന്താണതിന് കാരണം? ഈ ഒരു സംശയം നമ്മിൽ പലർക്കും ഉള്ളതാണ്. എന്നാൽ ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹുഅൻഹു അതിന് നൽകിയ മറുപടി, മഹാനവർകൾ പറയുന്നു, യാ അഹ്ലൽ ബസറ, ഓ ബസറക്കാരെ, മാത്തത് ഖുലൂബുക്കും ഫി അശ്റത്തി അഷിയ, നിങ്ങളുടെ ഹൃദയങ്ങൾ 10 കാര്യങ്ങളിലായി ചത്തുപോയിരിക്കുന്നു. ഊലാഹ, അതിൽ ഒന്നാമത്തേത്, അറഫ്തുമുല്ലാഹ വലം തുഅദ്ദു ഹക്കഹു, നിങ്ങൾ അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കി, പക്ഷേ ആ അള്ളാഹുവിനോട് ചെയ്യേണ്ട ബാധ്യതകൾ നിങ്ങൾ വീട്ടിയില്ല. വസ്താനി, രണ്ടാമത്തെ കാര്യം, ഖറഅ്തും കിതാബല്ലാഹി, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം നിങ്ങൾ പാരായണം ചെയ്തു, പക്ഷേ വലം തഅ്മലു ബിഹി, ആ ഗ്രന്ഥത്തിലുള്ളതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചില്ല. വസ്താലിസു, മൂന്നാമത്തെ കാര്യം, ഇദ്ദഅയ്തും ഹുബ്ബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനോടുള്ള സ്നേഹത്തെ വാദിച്ചു, പക്ഷേ വതറക്തും സുന്നത്തഹു, ആ പ്രവാചകൻ്റെ ചര്യ നിങ്ങൾ ഒഴിവാക്കി. വറാബിഉ, നാലാമത്തെ കാര്യം, ഇദ്ദഅയ്തും അദാവത്തെ ഷൈത്വാനി, നിങ്ങൾ പിശാചിനോടുള്ള ശത്രുതയെ വാദിക്കുന്നു, പിശാചിനെ കൊണ്ട് ഏറ്റവും വലിയ ശത്രുവാണെന്ന് വാദിക്കുന്നു, പക്ഷേ വാഫക്തുമുഹു, നിങ്ങൾ ആ ശത്രുവിനോട് യോജിച്ചു. വൽ ഖാമിസു, അഞ്ചാമത്തെ കാര്യം, കുൽത്തും നിങ്ങൾ പറഞ്ഞു, നുഹിബ്ബുൽ ജന്ന, ഞങ്ങൾ സ്വർഗത്തെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, പക്ഷേ വലം തഅ്മലുലഹ, ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ ഒന്നും പ്രവർത്തിച്ചില്ല. വസ്സാദിസു, ആറാമത്തെ കാര്യം, കുൽത്തും നഹാഫുന്നാറ, നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നരകത്തെ ഭയപ്പെടുന്നു, പക്ഷേ വറഹൻതും അംഫുസക്കും ലഹ, എന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ സ്വശരീരങ്ങളെ ആ നരകത്തിന് വേണ്ടി പണയപ്പെടുത്തിയിരിക്കുകയാണ്. വസ്സാബിയോ, ഏഴാമത്തെ കാര്യം, കുൽത്തും ഇന്നൽ മൗതഹക്കും, നിങ്ങൾ പറഞ്ഞു, തീർച്ചയായും മരണം യാഥാർത്ഥ്യമാണ്, വലം തസ്തഇദ്ദുലഹു, പക്ഷേ ആ മരണത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തിയില്ല. വസ്സാമിനു, എട്ടാമത്തെ കാര്യം, ഇസ്തഗൽത്തും ബിഉയൂബി ഇഖ്വാനിക്കും, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരുടെ അയിബുകൾ അന്വേഷിച്ച് അതിൽ വ്യാപൃതരായി. വനബത്തും ഒഴിയുപക്കും, എന്നാൽ നിങ്ങളുടെ ന്യൂനതകളെയും കുറവുകളെയും നിങ്ങൾ അവഗണിച്ചു. വത്താസിയോ, ഒമ്പതാമത്തെ കാര്യം, അകൽത്തും നിഅ്മത റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അനുഗ്രഹത്തെ ഭക്ഷിച്ചു, വലം തസ്കുറുഹ, പക്ഷെ നിങ്ങൾ അതിന് നന്ദി കാണിച്ചില്ല. വൽ ആഷിറോ, പത്താമത്തെ കാര്യം, ദഫൻതും മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ട ആളുകളെ നിങ്ങൾ മറവ് ചെയ്തു, വലം തഅ്തബിറു ബിഹിം, പക്ഷേ അവരെ കൊണ്ട് നിങ്ങൾ പാഠം ഉൾക്കൊണ്ടില്ല. ഈ 10 കാര്യങ്ങളിലായി നിങ്ങളുടെ ഹൃദയങ്ങൾ മരവിച്ചു പോയത് കാരണമാണ് നിങ്ങൾ അള്ളാഹുവിനോട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകപ്പെടാത്തത് എന്ന് ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹുഅൻഹു ബസറക്കാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും അത് ബാധകമാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്താൻ നാഥൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വ ആഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.